ഇക്കാണുന്ന ഇതുപോലെയുള്ള ചെടികൾ നമ്മൾ പല സ്ഥലത്തും കാണും. പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിൽ ഇഷ്ടം പോലെയുണ്ട്. ഭംഗിക്ക് വേണ്ടിയിട്ട് വളർത്തുന്ന ഇവ വളരെ ബുദ്ധിമുട്ടിയായിരിക്കും വളർന്നുണ്ടാവുക. ഇത് നല്ല വണ്ണമുള്ള ചെടിയാണ്, പക്ഷെ നമുക്കതിൻ്റെ വണ്ണം കാണാൻ പറ്റില്ല. വർഷങ്ങൾ വളർന്ന് വെട്ടിക്കൊടുത്ത് വീണ്ടും വളർന്ന് ഇലകൾ കൊണ്ട് പൊതിഞ്ഞ് നല്ല രസകരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മനുഷ്യരുടെ സ്ഥിരോത്സാഹം, അധ്വാനം, ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് മരുഭൂമിയിലും ഇതുപോലെ നല്ല ചെടികൾ നട്ടു വളർത്തുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റിയും ചിന്താഗതിയും വെച്ച് മനുഷ്യർ ഉണ്ടാക്കിയിട്ടുള്ള വിപ്ലവങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ കാര്യത്തിലേക്ക് വന്നാൽ വർഷങ്ങൾ വെള്ളം നനക്കാതെ വളരുന്ന ചെടികളുണ്ട്. ആക്സിഡൻ്റലി വെള്ളമൊന്നും തട്ടാതെ വളർന്നു വരുന്ന ഒരു ചെടി ശാസ്ത്രജ്ഞൻ്റെ കണ്ണിൽ പെടുകയും പിന്നെ ഇന്ന് ലോകത്ത് ഒരു വലിയൊരു ബിസിനസ് സാധ്യതയായിട്ട് അത് വളരുകയും ചെയ്തു. അതിൻ്റെ പേരാണ് ടെറേറിയം. ടെറേറിയം ചെടികൾ പൊതുവെ വെള്ളം തീരെ ഒഴിക്കാതെയാണ് വളരുന്നത്. പൂർണ്ണമായിട്ടും എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പികളിൽ, എന്നാൽ ചില സമയത്ത് പകുതി തുറന്ന കുപ്പികളിൽ കുറച്ച് ഭാഗം മാത്രം എയർ പ്രവേശിക്കുന്ന രീതിയിൽ പലതുമുണ്ട്. പൂർണ്ണമായിട്ടും എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെച്ച കുപ്പികൾ വളർന്ന ചെടികളുണ്ട്. ഇത് പൂർണ്ണ ടെറേറിയങ്ങളാണ്. ആ കുപ്പിക്കുള്ളിൽ ഒരു ഭൂമിയിലുള്ള എല്ലാത്തരം ആവശ്യമായ സൂക്ഷ്മജീവികളെല്ലാം വളരുന്നുണ്ടാവും. എത്ര വർഷം വെള്ളമൊഴിക്കാതെ ജീവിക്കുമെന്ന് ചോദിച്ചാൽ 50 വർഷത്തിലധികമായിട്ട്. അവസാനമായി 1972 വെള്ളമൊഴിച്ച് ഇന്നും നിലനിൽക്കുന്ന ടെറേറിയം സംവിധാനങ്ങളുണ്ട്. UK യിലാണ് 1960 നട്ടുപിടിപ്പിക്കുകയും 1972 അവസാനമായി വെള്ളമൊഴിക്കുകയും ചെയ്ത ടെറേറിയം ഉള്ളത്. 1829 ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്, ഇങ്ങനെ സംഭവം നടക്കുമെന്നുള്ളത് മനുഷ്യൻ കണ്ടെത്തിയത്. ടെറേറിയൻ പോട്ടിനകത്തുള്ള ജലഗണികൾ വീണ്ടും വീണ്ടും ബാഷ്പീകരണം നടത്തി വീണ്ടും അത് ഉപയോഗിച്ച് വർഷങ്ങൾ മുന്നോട്ട് പോകുന്നു. വെറും ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, മെഡിസിനൽ ആവശ്യങ്ങൾക്കും ഇത് വളർത്തുന്നുണ്ട്. ചൈനയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കയറ്റുമതിക്കാർ. പിന്നെ നെതർലാൻഡും തായ്ലൻഡും എല്ലാം വരുന്നുണ്ടെങ്കിലും ഇന്ത്യക്കും ചെറിയ റോളുണ്ട്. കർണാടകയിലും ഡൽഹിയിലുമൊക്കെ ഇതിൻ്റെ കൃഷിയും എക്സ്പോർട്ടിങ്ങും നടക്കുന്നുണ്ട്.